ഹലോ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടേതും ഒരു ഔട്ട്ഡോർ എപ്പിസോഡാണ്. അതെ, ഇത് സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് ഫോർ എ കാറ്റഗറി ഓഫ് പീപ്പിൾ. ഒരുപാട് പെറ്റ് ലവേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ നമ്മുടെ ഇടയിലൊക്കെ. പെറ്റിനെ ഇഷ്ടമില്ലാത്ത അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, അറ്റ്ലീസ്റ്റ് ഒരു ഫിഷിനെങ്കിലും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു എപ്പിസോഡാണ്. കാരണം നമ്മൾ ഇന്ന് നിൽക്കുന്നത് ദുബായിലത്തെ തന്നെ ഏറ്റവും വലിയൊരു പെറ്റ് മാർക്കറ്റിലാണ്. ഇവിടെ നമുക്ക് എന്താ പറയുക, കുഞ്ഞ് ഫിഷിന് തൊട്ട് പാമ്പിനെ വരെയുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. ഈ പെറ്റ്സിൻ്റെ ഒക്കെ ക്ലിനിക്ക് ഉണ്ടല്ലോ, അതുണ്ട്. അവരെ ട്രെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഈ കാണുന്ന കുഞ്ഞു സ്ഥലം മാത്രമല്ല കേട്ടോ, ഇത് കോംപ്ലക്സ് A1 A2 A3 പറഞ്ഞിട്ട് വലിയൊരു ഏരിയയിലാണ്. നമ്മൾ കടന്നു വരുമ്പം കണ്ടുല്ലോ ഒരു മെയിൻ ഗേറ്റും ആ ഒരു കോമ്പൗണ്ടിനുള്ളിൽ ഇങ്ങനെ ഇതിനായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടു തന്നെ കാണാം അല്ലേ. അപ്പോൾ ഗെറ്റ് ഇൻ ടു ദ വീഡിയോ. കണ്ടില്ലേ നല്ല നല്ല ഫിഷുകൾ. കണ്ടില്ലേ നല്ല ക്യൂട്ട് കുട്ടന്മാർ കിടന്നുറങ്ങുന്നുണ്ടല്ലേ. ഇത് ചെറിയ പൂച്ചക്കുട്ടികളാണ് കേട്ടോ. കണ്ടല്ലേ, ഒരു ബ്ലാക്കും അവിടെ കിടന്നുറങ്ങുന്നുള്ളൂ. കുഞ്ഞ് ബേർഡ്സ്. ഇത് കുറച്ച് വലുതായി അല്ലേ. ഇത് വലുതാണ്. കാറ്റ് ഫുഡാണ് ഇതൊക്കെ. ഇവിടെ ഫുഡ് നമ്മുടെ മെഡിസിൻ മാത്രമല്ല കേട്ടോ, ക്യാറ്റ് ഫുഡ്, ഡോഗ് ഫുഡ്, പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കൈൻഡ്സ് ഓഫ് ഫുഡും പിന്നെ മെഡിസിൻസും ഉണ്ട് ഇവിടെ. നമുക്ക് ഈ ഏരിയ ഫുള്ള് കൂടുതലും ഈ ഒരു കോംപ്ലക്സ് ഫുള്ള് ആയിട്ട് നമുക്കിവിടെ ഇവരുടെ ക്യാറ്റിൻ്റെയും ഡോഗിൻ്റെയും പെറ്റ്സിൻ്റെ എല്ലാവരുടെയും ഫുഡ്, മെഡിസിൻസ്, പിന്നെ ചെറിയ കേജുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയാണ് കൂടുതലായിട്ട് വരുന്നത്. കുറേ ഷോപ്സ് ഉണ്ട് കേട്ടോ, നമുക്ക് നടന്ന് പർച്ചേസ് ചെയ്യാനുള്ള അത്രയും ഷോപ്സ് ഉണ്ട്. ഫിഷുകളുടെ ഒരു ഷോപ്പാണ് കേട്ടോ. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഫിഷ് ഉണ്ട്. ഉണ്ടല്ലേ, വാവ്. ഇത് കുറച്ച് സൈലൻ്റ് ടൈപ്പ് ഫിഷാന്ന് തോന്നുന്നു, അനങ്ങണില്ല. ഈ കാണുന്നതൊക്കെ ഫൈറ്റർ ഫിഷുകളാണ് കേട്ടോ. ഫൈറ്റർ ഫിഷുകളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ അവർ ലോങ് ലൈഫ് പറയുന്ന ഒരു ഫിഷാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വെള്ളത്തിൻ്റെ മാറ്റി കൊടുക്കേണ്ട പ്രശ്നങ്ങളൊന്നും അധികം വരാത്തൊരു ടൈപ്പ് ഫിഷാണ് ഈ ഫൈറ്റർ ഫിഷ്. പിന്നെ ഇതാ ഒരു ഫൈറ്റർ ഫിഷ്, ഇതാ ഈ ഒരു പ്രൈസ് ഇട്ടിരിക്കുന്നവർ ഒരു ഫിഷിന് 20 ദിറംസ് ഒക്കെയാണ് പ്രൈസ്. കോഴിക്കുട്ടികളും അല്ലേ. ഇതൊരു തമാശ ഞാൻ പറഞ്ഞുതരാവേ. ഇവിടെ കുറച്ച് റാബിറ്റ് കുട്ടികളുണ്ട്. അതിനെ കണ്ടിട്ട് നമ്മുടെ അശ്വതി പറയാണ് എലിയാണെന്ന്. നമ്മൾ റാബിറ്റിന് കുറച്ച് വലിപ്പം കുറവാണ്, അത് കണ്ടിട്ട് ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. നല്ല ഉഷാറൻ മുയൽക്കുട്ടികളാണ് കേട്ടോ. എല്ലാ കളറിലും അവൈലബിൾ ആണ്. നോക്കിയേ, വൈറ്റും മിക്സഡ് കളറും ബ്രൗണും ആഷ് കളറും. ഇത് മാത്രമല്ല, ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന ആരൊക്കെയാന്നൊക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള ബേർഡ്സ്. എൻ്റെ അമ്മേ, ഇതിനെ നോക്കണി. ആരും കണ്ടിട്ട് കോട്ടൺ വൃത്തി വെച്ചുള്ളതാണെന്ന് വിചാരിക്കേണ്ട, അത് അനങ്ങുന്നുണ്ട്. എന്ത് വലുതും അറിയോ ഇതിന്. ഇത് കിടന്ന് ഉറങ്ങുവാണ്, ചില്ലിൻ്റെ മുകളിലേക്ക് കിടന്ന് ഉറങ്ങുവാണ്. ഇയാൾ കളിക്കുന്ന കളിയൊന്ന് നോക്കി, ഇയാൾ ഭയങ്കര ബിസിയാണ്. നോക്കി എന്ത് ഭംഗിയാ. ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതേ ക്യാമറ കണ്ടിട്ട് നമ്മളെ ക്യാമറയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
ഉണ്ടോ ഗുണ്ടയാണെന്ന് തോന്നുന്നു. എന്തോ വലിയ ഇനം കോഴി, നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല, നല്ല വലുതാണ് സാധനം. നല്ല ഭംഗിയുണ്ട്. അധികം കാണാത്ത ഒരു ബ്ലൂ ഇല്ലേ, സ്കൈ ബ്ലൂ കളർ. എനിക്ക് ഈ മഞ്ഞേനെ ഇഷ്ടം, മഞ്ഞ ഓറഞ്ച് ഉണ്ടല്ലേ, ഇതെല്ലാം കാടയും ഉണ്ട് കേട്ടോ. അതിങ്ങനെ വിരിയുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ല, ചിലതിനൊക്കെ ചിറകൊക്കെ ആവുന്നേ ഉള്ളൂ. ഈ തത്തി നല്ല ഭംഗിയുണ്ട്. കിളിയാണ്, സൺഫ്ലവറിൻ്റെ സീഡ്സും അങ്ങനെ എന്തൊക്കെയോ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കഴിക്കാനായിട്ട്. അത് ജീവനും കൊണ്ട് ഓടി അവളവിടെ വെച്ചപ്പോ. വേറെ ഇവിടെ ഒരാൾക്ക് ധൈര്യം നമ്മളെ പെറ്റ്സിൻ്റെ നമ്മുടെ ബെൽറ്റ്, നമ്മൾ വാക്കിങ്ങിന് കൊണ്ടുപോകുമ്പോൾ യൂസ് ചെയ്യുന്ന ബെൽറ്റുകൾ, നമ്മൾ കഴുത്തിൽ കെട്ടുന്ന ബെൽറ്റ്, അങ്ങനത്തെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ, ക്യാറ്റിനും ഡോഗിനും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഉണ്ട്. ഇവിടെ ടോയ്സ് ഉണ്ട്, നമ്മളുടെ പട്ടികകൾക്കൊക്കെ കടിക്കാൻ കൊടുക്കുന്ന ക്ലീനിങ്ങിൻ്റെ. അതെ, ബോളുകൾ. ആ സൈഡിലൊക്കെ എന്താ നോക്കി. കളിപ്പിക്കാനാണ്. നമ്മുടെ കാത്തൂര് കണ്ടിട്ടില്ലേ? അതെ, ബോണിന്റെ ഒക്കെ ബോണിന്റെ ഷേപ്പിലൊക്കെ ഉള്ള ടോയ്സ് ഒക്കെ ഉണ്ട് ഡോഗിന്. വലിയ കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നമ്മൾ എല്ലാം ഉള്ളൊരു ക്യാറ്റിനും ഡോഗിനും വേണ്ടിയിട്ടുള്ള ബെഡുകൾ, ഫുഡ്, പില്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള സകലത, ഭക്ഷണം കഴിക്കാനുള്ള പാത്രം വരെ എല്ലാം അതുകൊണ്ട് ഇതിൽ. ഇവിടുത്തെ മീൻ താരമാണ്, നല്ല വെള്ളാരം കണ്ണുണ്ട്, കണ്ട ഭയങ്കര ക്യൂട്ട്, നമ്മളായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടോ. ഇതൊക്കെ എങ്ങനെയാ റേറ്റ്? മുകളിൽ 800 ആണ്. ഇത് എന്താണിത്, എന്ത് ടൈപ്പാണ്? മുകളിലത്തെ അല്ലേ, ഹിമാലയൻ. ഭയങ്കര ബഹളാട്ടോ, ഞങ്ങൾക്കൊരു വാക്ക് പോലും മിണ്ടാൻ പറ്റുന്നില്ല. ഭയങ്കര വെറൈറ്റീസ് ഓഫ് പാരറ്റ്സ് ഉണ്ട് ഇവിടെ. ഇത് നേരത്തെ കണ്ട ആ ഒരിനം പാരറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. കണ്ടോ, ചിറകൊക്കെ വരണേ ഉള്ളൂ. അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണം. ഒരാൾ ചില്ലുകൂട്ടിൽ കിടക്കണ കണ്ട മഞ്ചരി, ആ ചില്ലില്ലാണ്ട് അതിൻ്റെ അടുത്ത് പോയി ധൈര്യം ഉണ്ടോ? ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല.
കണ്ടോ, മഞ്ജുരിനെ കണ്ട് പട്ടി പോലും പേടിച്ചിട്ടുണ്ട്. ആ ഒരു മൂല പോയിരിക്കണ കണ്ട ആള് സ്വയം പറന്ന് മഞ്ജുരിൻ്റെ മേലെ ചാടിയതാണ്. നല്ല പേടിയുണ്ട് ആൾക്ക്. കണ്ടല്ലേ, ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കാണാത്ത ടൈപ്പ് ഓഫ് കാറ്റുകൾ. ഇതാണ് ഞാൻ പറഞ്ഞ എലി കേട്ടോ, ഇതാ കിടക്കുന്നു. ഇതിന് എലി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടും. അതിൻ്റെ തന്നെ വേറെ എന്തെങ്കിലും നല്ല വേർഷൻസ് ഒക്കെ ആയിരിക്കും. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് തത്തയാണെങ്കിൽ തത്ത, മുയലാണെങ്കിൽ മുയൽ, മീനാണെങ്കിൽ മീൻ, അത്രയേ ഉള്ളൂ. നമ്മളിത് ഡോഗ്സിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പൊമറേനിയൻ നമ്മൾ അധികം വൈറ്റ് കളറിലാട്ടോ ഞാൻ കണ്ടിട്ടുള്ള. ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഡോഗ്സ് ഉണ്ട്, നല്ല ക്യൂട്ട്. നമ്മൾ മുന്നേ പോയ ഷോപ്പുകൾ, ഒരുപാട് ഷോപ്പുകളുണ്ട്, പക്ഷേ അവിടെയൊന്നും ക്യാമറ അലൗഡ് അല്ലായിരുന്നു. ഇവിടെ അവർക്ക് ക്യാമറ അലൗഡാണ്. കണ്ടോ, ഓ ബഹളമാണ് ബഹളം. സ്ട്രേഞ്ചേഴ്സ് വന്ന് അപ്പം കുറയ്ക്കും, പക്ഷെ ഞങ്ങളെ കണ്ടപ്പോൾ കുറച്ചില്ല. കുടുംബത്തിലാരോ അന്ന് വിചാരിച്ച് കാണും. ഇതേ ആൾ, വേറൊരാൾ ഇവിടെ ഇരുന്ന് ഈ ഓട്ടേൻ്റെ ഉള്ളിൽ കൂടെ ആശാൻ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ ആളെ പുറത്തെടുത്തു, ചാടിപ്പോരണു. ആളെ ഭക്ഷണം കൊടുക്കാൻ പുറത്തെടുത്താന്ന് തോന്നണു. ആശാൻ നല്ല കളിയിലാണ് മഞ്ചേരീൻ്റെ അടുത്ത്. മഞ്ചേരിക്ക് പെറ്റ്സുകളെയും കുട്ടികളെയും മയക്കാൻ ഭയങ്കര കഴിവാണ്. മുടി ചീകി പുറത്ത് പോവാൻ, മുടിയൊക്കെ ചീകി സുന്ദരനായിട്ടിരിക്കുന്ന ഒരാളെ കണ്ട. അതെ അതെ അതെ, നല്ല സുന്ദരൻ. കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് ആള് കുറച്ച് സൈലന്റ് ടൈപ്പാന്ന് തോന്നുന്നു. മറ്റവരൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. ഇത് പിന്നിട്ട ഒരാൾ കണ്ട, മുടിയൊക്കെ രണ്ട് ഭാഗത്തും പോണിട്ടയിലൊക്കെ കെട്ടി ഓടി നടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഓപ്ഷൻ യാർഡ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഓണേഴ്സിന് അവരുടെ പെറ്റ്സിന്, അതായത് ഡോഗ് ആയാലും ക്യാറ്റ് ആയാലും ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ലേലത്തിലൊക്കെ വെക്കാം. അപ്പോൾ നമുക്ക് A3 പോവാം. ഇതാണ് A3 ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇതുപോലെ ആണ് A1ഉം A2 നമ്മളിപ്പോൾ കവർ ചെയ്തു. ഇനിയിപ്പോൾ A3 പോയി നോക്കാം എന്താ അവിടെ ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇതുപോലെ ഓണേഴ്സ് അവരുടെ പെറ്റ്സിനെ കൊണ്ടുവരും. അവർക്ക് കളിക്കാനും അവരെ ട്രെയിൻ ചെയ്യിക്കാനും ഒക്കെ ആയിട്ട്. നമ്മൾ കുറച്ചും കൂടെ ലേറ്റ് ഒക്കെ ആയാൽ നമുക്കിതുപോലെ ഒരുപാട് പെറ്റ്സിനെ ഇവിടെ കാണാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഞങ്ങൾ പറയായിരുന്നു ഫേസ് ഇങ്ങനെ പിടിച്ചിട്ട് ചുവന്ന കളറിൽ മുക്കിയെടുത്ത പോലെ ഉണ്ടെന്ന്. ആ ഒരു പോർഷൻ മാത്രം റെഡ് കളറായിട്ട് എന്നെങ്ങാതിരിക്കണില്ല. ഒരാളെ കണ്ടോ ഇരിക്കുന്നത്, ഒറിജിനലാണ് കേട്ടോ. ആശാൻ ഭക്ഷണമൊക്കെ കഴിച്ച ഉറക്കത്തിലാന്ന് തോന്നുന്നു. ഫുഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മഞ്ചിരൊന്ന് സ്നേഹിക്കാൻ പോയ നല്ല ശക്തമായ ഭാഷയിൽ മഞ്ചേരീനെ ചീത്ത പറയുന്നുണ്ട്. അടുത്തേക്ക് ചെല്ലാഞ്ഞിട്ടാ.
കുറച്ച് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആള് മയങ്ങിട്ടോ. ഒരു പ്രശ്നം ഉണ്ടാക്കണില്ല. അപ്പോൾ നല്ല ഒട്ടിയായി. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ബഹളക്കാരൻ. കണ്ടില്ലേ, നേരത്തെ കണ്ട പോലത്തെ ഒരു ഓന്തിൻ്റെ വെറൈറ്റി. ടർട്ടിൽ, വലിയൊരു ഫിഷ് കണ്ടോ നിങ്ങൾ? സൂപ്പർ. ആ കിടക്കുന്ന പട്ടിക്കുട്ടി ഒറിജിനൽ അല്ല കേട്ടോ, അത് സ്റ്റാച്യു ആണ്. ഈ കിടക്കുന്ന ഓന്തുകൾ ഉറങ്ങുകയാണ്. ടർട്ടിൽ നിങ്ങൾ കാണുന്നതിനേക്കാളും ചെറുതാണ് കേട്ടോ, ഭയങ്കര സ്മോൾ. ഈ കിടക്കട ആശാനെ കണ്ടോ? പാമ്പാണ്. ഇതിനെ വാങ്ങാനായിട്ട് ഇപ്പൊ ഒരു ഫാമിലി വന്നേക്കുന്നു കേട്ടോ. അതെ, നമ്മൾ ഇതൊക്കെ ആരാ വളർത്താന്നല്ല ആലോചിക്കാം. ഭീകരന്മാരുണ്ട്, ഭീകരന്മാർ കണ്ടോ? നമ്മുടെ പഞ്ചവർണ്ണ കിളി എന്ന് പറയുന്ന ആള് ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഭയങ്കര സൗണ്ടാണ്. എനിക്ക് അമ്മ നേരത്തെ കണ്ടില്ലേ അല്ലേ? ഭയങ്കര സൗണ്ടാണ്. ഇരിക്കുന്ന ഒരാൾ നമ്മളെ പട്ടിക്കുട്ടനൊക്കെ. മഞ്ചേരി ലക്ഷണം. ആരായിരിക്കണെന്ന്? നമ്മുടെ സ്വന്തം വേഴാമ്പലാണ്. കണ്ടോ? ഇത് ഭംഗിയേറിയോ അതിനെ കാണാൻ? നല്ല ഭംഗിയുള്ള ആള്. വലിയ സൈസുള്ളതാണ് കേട്ടോ, ഭയങ്കര ഹ്യൂജാണ് കാണാൻ. വേറൊരു ടൈപ്പ് ബേർഡ്, വേഴാമ്പലിൻ്റെ കൊക്ക് പോലെ റിസംബ്ലൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ പെറ്റ്സിന് ട്രെയിനിങ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? ഇവിടെ കൊണ്ടുവരുന്ന പെറ്റ്സിന് ട്രെയിനിങ് കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കണ്ടറിയാം, ഇരുട്ടായി കേട്ടോ. നമ്മളൊരു 4 മണിക്ക് എത്തിയതാണ് ഇവിടെ, പക്ഷെ ഇപ്പം ഇരുട്ടായി. കുറേ സ്ഥലമുണ്ട് അല്ലേ, നടന്ന് കാണാൻ വേണ്ടി ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടെ അധികവും വാങ്ങാൻ വരുന്നവരാണ് കേട്ടോ, ഞങ്ങളെപ്പോലെ ചിലരേ ഉള്ളൂ. ഫിലിപ്പിനോസ് ആണ് അധികവും ഡോഗ്സിനൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അറബ്സ് ആണ് കൂടുതൽ സ്നേക്ക്, ടർട്ടിൽസ്, അങ്ങനത്തെ കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്യാത്ത, നമ്മൾ
പെറ്റ്സായി കാണാത്ത സാധനങ്ങളെയാണ് അവർ കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും പെറ്റ്സിനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, പെറ്റ്സിനെ വാങ്ങാൻ ഉള്ളവരുണ്ടെങ്കിൽ ഇത് നല്ലൊരു ചോയ്സ് ആണ് ശരിക്കും. എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. അതെ അതെ, നിങ്ങളുടെ ചോയ്സിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ചോയ്സ് മാറുകയാണെങ്കിൽ അതിന് സാധ്യതയുണ്ട്. നല്ല ക്യൂട്ട് ഡോഗ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് എന്താ പറയാ, ഡോളാണോ എന്ന് തോന്നിപ്പോ. പിന്നെ ഷിപ്മെന്റ്സ് ഇനി വരാനുണ്ട് എന്നാണ് പറഞ്ഞത്, മേ ബി ഡ്യൂ ടു ദിസ് പാൻഡമിക്. അതെ, ഇപ്പം ഇങ്ങനത്തെ ഇഷ്യൂസ് ആയതുകൊണ്ട് വേറെ കൺട്രീസിൽ നിന്ന് അങ്ങനെ ഷിപ്മെന്റ്സ് വരാത്തത് കൊണ്ട് ഇപ്പോൾ കുറച്ച് പെറ്റ്സ് കുറവാണ് എന്നാണ് അവർ പറഞ്ഞ. ഒരു മലയാളി ഷോപ്പുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം ലൈക്കായിട്ടും ഷെയറായിട്ടും കമൻസ് ആയിട്ടും, പിന്നെ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷനായിട്ടും ഞങ്ങൾക്ക് ഒപ്പം ആ ബെൽ ബട്ടണും കൂടി അമർത്തി നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.